ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർക്ക് 8,000-ഉം പഞ്ചായത്ത് പ്രസിഡന്റിന് 14,200 രൂപയുമാണ് ശമ്പളം. ബ്ലോക്ക് പഞ്ചായത്തിലും നഗരസഭയിലും കോർപ്പറേഷനിലും മെമ്പർമാർക്ക് 8,200 മുതൽ 8,600 രൂപ വരെയാണ് ശമ്പളം. ഇവിടങ്ങളിലെ പ്രസിഡന്റിനോ മേയർക്കോ 15,600 രൂപ മുതൽ 15,800 രൂപ വരെയാണ് മാസശമ്പളം. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആണെങ്കിൽ 9,800 രൂപയും പ്രസിഡന്റിന് 16,800 രൂപയുമാണ് ശമ്പളം. കേരള മുഖ്യന് ഒരു മാസം 1,88,000 രൂപയും ഗവർണർക്ക് 3.5 ലക്ഷം രൂപയുമാണ് സാലറി. സുപ്രീം കോടതി ജഡ്ജിയാണെങ്കിൽ 2,80,000 രൂപയും പ്രധാനമന്ത്രിക്ക് 2 ലക്ഷവുമാണ് മാസശമ്പളം. ഉപരാഷ്ട്രപതിക്ക് 4 ലക്ഷം രൂപയും ഇന്ത്യയിലെ പ്രഥമ വ്യക്തിയായ രാഷ്ട്രപതിക്ക് 5 ലക്ഷം രൂപയുമാണ് മാസശമ്പളം.